ദൈവകൃപ നിറഞ്ഞ് നിൽക്കുന്ന നല്ല ഈ സമയം നിങ്ങളെ എല്ലാവരെയും ആ ദൈവകൃപയിലേക്കും ദൈവശക്തിയിലേക്കും പരിശുദ്ധാത്മാവിൻ്റെ ബലത്തിലേക്കും ഞാൻ സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം പറയാൻ ഞാൻ ആത്മാവിൽ നിയോഗിതനാകുകയാണ്. അതെന്തെന്നാൽ നിങ്ങളാരും ഇന്ന് കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം അത് നിങ്ങളെ സ്പർശിക്കാതെ പോകത്തില്ല. നിങ്ങളുടെ ജീവിതത്തെ തീർച്ചയായും രൂപാന്തരപ്പെടുത്തും, നിങ്ങളെ സ്പർശിക്കും. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കൂട്ടം ചോദ്യങ്ങൾക്ക് ഇന്നത്തെ സന്ദേശം ഉത്തരം നൽകും. അതിനുവേണ്ടി കർത്താവ് താങ്കളെ ഇന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം നിങ്ങൾ എന്നെ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊക്കെ വാച്ച് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇന്നത്തെ ഈ സന്ദേശം പർപ്പസ്ഫുള്ളി പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ നമുക്ക് ഈ സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. പരിഹാസം നമ്മുടെ ജീവിതത്തെ വല്ലാതെ തളർത്തുന്ന, നമ്മുടെ ആത്മീയ ജീവിതത്തെ വല്ലാതെ ഉലയ്ക്കുന്ന, നമ്മുടെ പ്രാർത്ഥനയെ വല്ലാതെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ മനസ്സ് നമ്മളെ ചോദ്യം ചെയ്യുന്ന ഒരു വിഷയമാണ്. എന്നാൽ പരിഹാസത്തെക്കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നു? കുറ്റപ്പെടുത്തലുകളെക്കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നു? ആക്ഷേപങ്ങളെക്കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നു? അല്ല, പരിഹാസം എന്തിന്? പരിഹാസത്തിലൂടെ എന്തുണ്ടാകും? എന്ത് നടക്കും? പരിഹാസം ദൈവം അറിയാത്ത ഒന്നാണോ? ഇതൊക്കെ നമുക്കൊന്ന് ഒന്ന് രണ്ട് വചനങ്ങളിലൂടെ ഒന്ന് ചിന്തിച്ചാൽ ബലഹീനമായിരിക്കുന്ന നിങ്ങളുടെ ആത്മീയ ജീവിതം ബലപ്പെടും. മടുത്തുപോയ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ വീണ്ടും കയറി വരും. മങ്ങിപ്പോയ നിങ്ങളുടെ വരങ്ങൾ കൃപകൾ ദൈവം ജ്വലിപ്പിക്കും. അതുകൊണ്ട് വളരെ പ്രതീക്ഷയോടെ വേണം പ്രിയപ്പെട്ട സുഹൃത്ത് ഈ വചനം കേൾക്കാനായിട്ട്. ഈ സന്ദേശം നിങ്ങൾ കേട്ട് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ, നിങ്ങൾക്കൊരു വിഷയം പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ പ്രെയർ ലൈൻ നമ്പർ കിടപ്പുണ്ട്. നിങ്ങൾക്കതിൽ വിളിക്കാം, വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഫോണിൽ എപ്പോഴും അവൈലബിൾ ആകണമെന്നില്ല, പക്ഷെ വാട്സാപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞങ്ങൾ റെസ്പോണ്ട് ചെയ്യും. പിന്നെ ഈ വീഡിയോയുടെ അവസാനവും പ്രെയർ ലൈൻ നമ്പർ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കതിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അയക്കാവുന്നതാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, കർത്താവ് ബലപ്പെടുത്തട്ടെ. അപ്പോൾ തന്നെ നമ്മൾക്ക് വരുന്ന ദിവസങ്ങളിൽ 21 days ടങ്സ് പ്രെയർ സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ടങ്സ് പ്രെയറിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ വാട്സാപ്പിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടാൽ മതി. ടങ്സ് പ്രെയറിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ച് കിട്ടും. അത് പരമാവധി യൂട്യൂബിലും കൂടെ കണക്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിക്കും, അല്ലെങ്കിൽ അത് സൂമിൽ മാത്രമായിരിക്കും. എനിവേ യൂട്യൂബാണെങ്കിലും സൂമാണെങ്കിലും രണ്ട് ചാനലിലും അവൈലബിൾ ആണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ച് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് പ്രെയർ ലൈൻ നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാവുന്നതാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തട്ടെ, ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ. നമുക്ക് നേരെ ദൈവ സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. പരിഹാസം, അതിന് ഏറ്റവും നല്ല പുസ്തകം എന്ന് പറയുന്നത് ഇയ്യോബിൻ്റെ പുസ്തകമാണ്. ഇയ്യോബിൻ്റെ പുസ്തകം 12:4 ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ദൈവം നമ്മളെ ഒരു പരിഹാസ വിഷയമാക്കി തീർക്കുമോ? ഇത് നമ്മളോട് നമ്മൾ തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്നെ എന്തിനാ ദൈവം ഇങ്ങനെ പരിഹാസത്തിന് ഇട്ടു കൊടുക്കുന്നത്? എന്നെ എന്തിനാ ദൈവം ഇങ്ങനെ കുറ്റപ്പെടുത്താൻ ഇട്ടു കൊടുക്കുന്നത്? എൻ്റെ കാര്യത്തിൽ എന്താ തമ്പുരാൻ ഒരു നീക്കുപോക്ക് കൽപ്പിക്കാത്ത എന്നൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ശരിയല്ലേ? എന്നാൽ ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തി നോക്കുകയാണെങ്കിൽ ആ മനുഷ്യൻ അനുഭവിച്ച പരിഹാസത്തിനും നിന്ദയ്ക്കും ആക്ഷേപത്തിനും നഷ്ടങ്ങൾക്കും
ശരിക്കും ആ മനുഷ്യൻ യോഗ്യനായിരുന്നു. ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? നമ്മൾ ഇയ്യോബിനെ കുറിച്ച് പറയാൻ ആഗ്രഹണീയമാരാ. പക്ഷേ ഇയ്യോബ്, ഇയ്യോബിനെ പോലെ ഒരു നീതിയുള്ള മനുഷ്യൻ, ദൈവം സാക്ഷ്യപ്പെടുത്തിയ ഒരു മനുഷ്യൻ, ദൈവം പ്രസാദിച്ച ജീവിതമുള്ളൊരു മനുഷ്യൻ, ദൈവം ഓർത്ത മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇത്രയൊക്കെ നഷ്ടം വരാനും കഷ്ടം വരാനും പരിഹസിക്കപ്പെടാനും കൂട്ടുകാരാൽ നിന്ദിക്കപ്പെടാനും സ്വന്തം ഭാര്യയാൽ തള്ളിപ്പറയാനും മക്കൾ നഷ്ടപ്പെട്ടു പോകാനും സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാനും അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ബ്ലെസ്സിങ്സ് നഷ്ടപ്പെട്ടു പോകാൻ ആ മനുഷ്യൻ യോഗ്യനോ? എൻ്റെ ചോദ്യം അതാണ്. അല്ല. എന്നാൽ എന്തുകൊണ്ടത് തൻ്റെ ജീവിതത്തിൽ വന്നു? സ്തോത്രം. ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വരുന്നേ പിന്നെ നമ്മുടെ കാര്യം പറയണോ? അപ്പൊ എന്തുകൊണ്ട് വന്നു? വന്നതുകൊണ്ട് എന്തുണ്ടായി? ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇത് വന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ടോ? ഉണ്ട്. ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് ഇതിനെ ദൈവം പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ലൈഫിൽ എന്താണ് ശാശ്വതം, എന്തല്ല ശാശ്വതം? സഹോദര സഹോദരി, നമ്മുടെ ആരോഗ്യം ശാശ്വതമാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ബന്ധങ്ങൾ ശാശ്വതമാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. നമ്മുടെ സൗന്ദര്യം ശാശ്വതമാണെന്ന് പറയാനൊക്കത്തില്ല. നമുക്കിന്നുണ്ട് എന്ന് പറയുന്ന കാറോ വീടോ മറ്റ് വസ്തുക്കളോ നമുക്ക് ശാശ്വതമാണെന്ന് പറയാനൊക്കത്തില്ല. അപ്പോഴും ശാശ്വതമായി ഒന്ന് ഇയ്യോബ് കയറി പറ്റിപ്പിടിക്കുന്ന ഒന്നിലേക്കാണ് എൻ്റെ ശ്രദ്ധ ഇന്ന് പോകുന്നത്, നിങ്ങളെ കൊണ്ടുപോകുന്നത്. അത് ദൈവത്തിലേക്കും ദൈവ സാന്നിധ്യത്തിലേക്കും ദൈവശബ്ദത്തിലേക്കും ദൈവിക മറുപടിയിലേക്കുമാണ്. ഹല്ലേലൂയ. ശാശ്വതമായ ഒന്നിലേക്ക് ഇയ്യോബ് എപ്പോഴും നോക്കാൻ ബദ്ധപ്പെടുന്നത് ഞാൻ ആ വചനത്തിനകത്ത് കാണുന്നു. ശാശ്വതമായ ഒന്നിലേക്ക് നോക്കി പഠിപ്പിക്കാൻ ഇയ്യോബ് ബദ്ധപ്പെടുന്നത് ഞാൻ ഈ തിരുവെഴുത്തിൽ കാണുന്നു. ശാശ്വതമായ ഒന്നിലേക്കാണ് ഇന്ന് താങ്കൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ശാശ്വതമായ ഒന്നിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു പരിഹാസ വിഷയമാകുമ്പോഴും നിങ്ങൾ പല പ്രാവശ്യം ട്രൈ ചെയ്ത് പരാജയപ്പെട്ടതിനെ പ്രതി ആക്ഷേപിക്കപ്പെടുന്നതിലേക്കും ഇന്ന് നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഞാൻ പരിശുദ്ധാത്മ നിറവിൽ താങ്കളോട് പറയുന്നു, പ്രിയപ്പെട്ട സുഹൃത്തെ, ഇന്നത്തെ സന്ദേശം നിങ്ങളെ എന്തോ വല്ലാത്ത നിലയിൽ ബലപ്പെടുത്താൻ പോകുന്നു. ഈ സന്ദേശത്തിനകത്തുകൂടെ ദൈവം അനേകായിരങ്ങളെ തൊടാൻ പോകുന്നു. ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് ആരും എത്തിപ്പെടാൻ കഴിയാത്ത ചില ദിക്കുകളിലേക്ക് എത്തപ്പെടാൻ പോകുന്നു. നീ ഇരിക്കുന്ന ചില ഉൾഭാഗങ്ങളിലേക്ക്, നിങ്ങളായിരിക്കുന്ന ചില ഉൾ റോഡുകളിലേക്ക്, നിങ്ങളായിരിക്കുന്ന ആരും വന്ന് നിങ്ങളെ കാണാൻ പോലും സാധ്യതയില്ലാത്ത അത്രയും വിദൂരതയിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ വചനത്തെ അയക്കുന്നത് മുറിവുകൾ കെട്ടാനാണ്, പരിഹാസത്താൽ നിങ്ങളുടെ ഉള്ളത്തിലുണ്ടായ മുറിവുകളെ മായ്ക്കാനാണ്. വിശ്വസിക്കുന്നവർ മാത്രം ഈ സമയത്തിൽ ആമേൻ ആ വായ് തുറന്നൊന്ന് സ്തുതിച്ചു തുടങ്ങണം. ആരെയൊക്കെയോ ദൈവാത്മാവിനോട് പറയുന്ന ആരെയൊക്കെയോ മടുപ്പിച്ച് വേല ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ പിശാചി കെട്ടിയിട്ടിരിക്കുക. സാത്താൻ അടിമത്തം, സാത്താൻ അടിമയാക്കി വച്ചിരിക്കുന്ന താങ്കളുടെ ലൈഫിലേക്ക് ഇന്ന് സ്വർഗത്തിൻ്റെ തേജസ് വെളിപ്പെടും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് നല്ലൊരു മനസ്സുണ്ട്, പക്ഷെ ആ മനസ്സിനെ മടുപ്പിച്ച് കളയുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്ത് ഉണ്ട്, പക്ഷെ ആ ഹെൽത്ത് കൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ മേലാത്തൊരവസ്ഥയിലാക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾക്ക് നല്ല നോളജ് ഉണ്ട്, പക്ഷെ ആ നോളജ് പ്രയോജനപ്പെടുത്താൻ പറ്റാത്ത പോലെ ആക്കി വെച്ചിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രവൃത്തി മേഖലകളെയും ഒതുക്കിക്കളയ അവസ്ഥകൾ ഇന്ന് സ്വർഗം ദർശിക്കുന്നു. ആം സറോസി ഫയർ ഇൻ ദ നെയിം ഓഫ് ജീസസ്. ചിലരുടെ ലൈഫിലേക്ക് ആ സ്വർഗീയ തീ മറുപടി അയക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക. എന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില ദൈവദാസന്മാർ, ദൈവദാസിമാർ ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഇതൊരു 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 പ്രൊഫറ്റിക്കൽ ടൈമായി ഞാൻ ആത്മാവിൽ സെൻസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കൃപയുണ്ട്, വരങ്ങളുണ്ട്, ശുശ്രൂഷയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും അത് പ്രയോജനപ്പെടുത്താൻ അനുവദിക്കാത്തവണ്ണം നിങ്ങൾക്ക് വെച്ച് അതിരി വെച്ചേക്കുന്ന അവസ്ഥകൾ ഈ നാതിരികളെ ദൈവം ബ്രേക്ക് ചെയ്യും.
യോബിന്റെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ തിരുവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ ആ മനുഷ്യൻ പറയുന്നൊരു വാക്ക് നിങ്ങളൊന്ന് കേൾക്കണം. നമ്മൾ പറഞ്ഞ വാക്ക, ദൈവത്തെ വിളിച്ച ഉത്തരം ലഭിച്ച ഞാൻ എൻ്റെ സഖിക്ക് പരിഹാസ വിഷയമായി തീർന്നു. ഓ മൈറ്റി ഫാദർ, മൈറ്റി ഫാദർ, എൻ്റെ സഖിക്ക് പരിഹാസ വിഷയമായി തീർന്നു. നീതിമാനും നിഷ്കളങ്കനുമായവൻ തന്നെ പരിഹാസ വിഷയമായി തീർന്നിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവമാണ് പറഞ്ഞത് ഇയ്യോബ് നീതിമാനാണെന്ന്. ഇപ്പോഴേ ഇയ്യോബ് പറയുന്നത് ഇയ്യോബ് നീതിമാനാണ്. എനിക്ക് എന്നെക്കുറിച്ച് ഒരു ബോധ്യം ഉണ്ടാകുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ ചെറിയ കാര്യമല്ല. ഇയ്യോബിന് ഇയ്യോബിനെ കുറിച്ച് ഒരു ബോധ്യം ഉണ്ടായിരുന്നു. ഇപ്പം ആരും അങ്ങനെ പെട്ടെന്ന് പറയുന്നൊരു കാര്യമല്ല, എടാ നീ ബുദ്ധിമാനാണോടാ എന്ന് ചോദിച്ചാൽ 10-ഉം അല്ല 20-ഉം അല്ല 50-ഉം അല്ലാത്ത വട്ടം ചിന്തിച്ചിട്ട് ബുദ്ധി കുഴപ്പമില്ല, നമുക്കെല്ലാം കുഴപ്പമില്ലായി നിർത്തുന്ന ആൾക്കാരല്ലേ. നിങ്ങൾ പ്രാർത്ഥി എങ്ങനെ പോകുന്നു ആത്മീയ ജീവിതം? കുഴപ്പമില്ല. എങ്ങനെ പോകുന്നു ലൈഫ്? സന്തോഷമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു? നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിലും പറയും കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ നല്ല ആരോഗ്യമായിട്ടിരിക്കുന്നു പറയാറുണ്ടോ? ആ സന്തോഷമായിട്ട് പോകുന്നു പറയാറുണ്ടോ? തലമുറകളൊക്കെ, കുഞ്ഞുങ്ങളൊക്കെ എന്തോ പറയുന്നു, സുഖമായിരിക്കുന്നു, കുഴപ്പമില്ല. നമ്മൾ കുഴപ്പമില്ലായിക്കകത്ത് നിൽക്കുന്ന ആൾക്കാരാ, അതുകൊണ്ടാണ് ഇടയ്ക്ക് കുഴഞ്ഞു പോകുന്നേ. പക്ഷെ ജോബിനെ കുറിച്ച് പറയുമ്പോൾ, ജോബിനെ കുറിച്ച് പറയുന്നു, നീതിമാനും നിഷ്കളങ്കനുമായവൻ തന്നെ പരിഹാസ വിഷയമായി തീർന്നിരിക്കുക. അപ്പൊ നീതിമാനെ, നീതിയോടെ ജീവിക്കുന്നവരെ, ദൈവകൃപയിൽ നിൽക്കുന്നവരെ, കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്നവരെ, ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരെ, ദൈവമേ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരെ, ആർക്കും ദോഷിയല്ലാത്തവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിഹാസത്തിൻ്റെ അനുഭവം ഉണ്ടായാൽ അതൊരാദ്യ സംഭവമല്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് മുൻപേ നീതിയോടെ ജീവിച്ച ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇത് വന്നിരുന്നു. ഇവിടെ സഖി എന്നാണ് ഇയ്യോബ് ഉദ്ധരിച്ചിരിക്കുന്നത്. സഖിമാരാൽ മാത്രം, അല്ലെങ്കിൽ സഖിയാൽ മാത്രം പരിഹസിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നില്ല ഇയ്യോബ് എന്ന് പറയുന്നത്. ഇയ്യോബിൻ്റെ നാട്ടിൽ ഇയ്യോബ് ഏറ്റവും ധനവാനായിരുന്നു. അപ്പോൾ തന്നെ തീർച്ചയായും ലക്ഷക്കണക്കിന് ആൾക്കാർക്ക്, അല്ലെങ്കിൽ 10,000-ക്കണക്കിന് ആൾക്കാർക്ക് തന്നെ അറിയാനുള്ള സാധ്യതയുണ്ട്. തനിക്ക് ഒത്തിരി ദാസീദാസന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ അനേകർ അറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയായാലും ഒത്തിരി ജനങ്ങൾ അറിയുന്നൊരു വ്യക്തിയായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ ചർച്ചാ വിഷയം തന്നെ ആയിട്ടുണ്ടായിരിക്കണം. സമൂഹത്തിൽ മാന്യതയോടെ ജീവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിഹാസത്തിൻ്റെ അനുഭവത്തിലാണോ ഇന്ന്? മക്കൾ നിമിത്തം ഒരു പരിഹാസത്തിൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകുന്നു? നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ പ്രതി നിങ്ങളൊരു നിന്ദാപാത്രമോ പരിഹാസ വിഷയമോ നിങ്ങളൊരു ചർച്ചാ വിഷയമോ ആയിരിക്കുന്നു? ഞാൻ വീണ്ടും താങ്കളെ ഓർമ്മിപ്പിക്കുന്നു, ഭയപ്പെടേണ്ട, ഇതൊരു ആദ്യത്തെ സംഭവമല്ല. ഭക്തന്റെ ജീവിതത്തിൽ ഇതേ അനുഭവമല്ല, ഇതിനേക്കാൾ വല്ലാത്തൊരു അനുഭവത്തിൽ, കോംപ്ലിക്കേറ്റഡ് ആയ ഒരു അനുഭവത്തിലേക്ക് കർത്താവിൻ്റെ ദാസൻ പോയപ്പോൾ അതിൻ്റെ മധ്യത്തിൽ പ്രവർത്തിക്കാതിരുന്നൊരു ദൈവമല്ല നമ്മുടെയും ദൈവം. ഹല്ലേലൂയാ. ഈ സമാനുഭവത്തിലല്ല താങ്കൾ പോകുന്നതെങ്കിലും ഇയ്യോബിൻ്റെ ദൈവത്തെ തന്നെയാണ് നമ്മൾ ആരാധിക്കുന്നത്. പരിഹാസം മാറാൻ എങ്ങനെയോ, എന്താണ് വഴി? പരിഹാസം മാറാനുള്ള കുറുക്ക് വഴികൾ എന്ത്? തേടി പോകണ്ട, പരിഹാസം മാറാനുള്ള വഴി വിശുദ്ധ വചനം തന്നെ നമുക്ക് പറഞ്ഞു തരുന്നു. ഈ പരിഹാസം എന്തിന് എന്ന് വിശുദ്ധ ബൈബിൾ തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആമേൻ. സ്തോത്രം ചെയ്തേ. നമ്മുടെ വായികൾ ദൈവത്തിൻ്റെ
നാമം കൊണ്ട് നിറയണം. നമ്മുടെ വായികൾ ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ ഹൃദയം ഒരു അന്തരംഗം ദൈവത്തിൻ്റെ ദൈവസന്നിധിയിൽ എപ്പോഴും സ്തുതിച്ചു കൊണ്ടിരിക്കണം. ആമേൻ. പ്രൈസ് ടു ജീസസ്. ദൈവത്തെ വിളിച്ചുത്തരം ലഭിച്ച ആ വാക്യം അവിടെ കിടക്കുക. ദൈവത്തെ വിളിച്ച് ഉത്തരം ലഭിച്ച ഞാൻ എൻ്റെ സഖിക്ക് പരിഹാസ വിഷയമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളെ പരിഹസിക്കുന്നവർക്ക് മറുപടി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പോഴും ഒരു പരിഹാസ വിഷയമാണെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് നിങ്ങളെ ഇപ്പൊ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് അനുഭവങ്ങളുണ്ട്, എന്നിട്ടും നിങ്ങൾ ഒരു പരിഹാസ വിഷയമാണെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മറുപടി ഉണ്ടെന്ന് അറിയാവുന്നവർ ഇന്നും നിങ്ങളെ പരിഹസിക്കുന്നുണ്ട്, എന്നാലും നിങ്ങൾ ഇന്നൊരു പരിഹാസ വിഷയമാണെങ്കിൽ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് മാത്രം ചിലര് നിൽക്കുന്നുണ്ട്, പക്ഷെ ആ നിൽക്കുന്നവർ ഇന്നും നിങ്ങളുടെ പ്രാർത്ഥനയെ പരിഹസിക്കുന്നു, വിശ്വാസത്തെ പരിഹസിക്കുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കുന്ന സ്വർഗീയ ഭാഷകളെ പരിഹസിക്കുന്നു, നിങ്ങളുടെ ബൈബിളിനെ പരിഹസിക്കുന്നു, ബൈബിളിൻ്റെ ഗ്രന്ഥകർത്താവിനെ പരിഹസിക്കുന്നു എങ്കിൽ, ഹല്ലേലൂയ, ഈ വിശ്വാസം തള്ളിപ്പറയടാ, എന്നിട്ട് പോയി ചാകടാ എന്നുവരെ കേട്ട ഒരു ഭക്തനാണ് ഇയ്യോബ്. വിഷമിക്കരുത്, അതിൻ്റെ മധ്യത്തിൽ പ്രവർത്തിക്കാതിരുന്നൊരു ദൈവമല്ല നമ്മുടെ ദൈവം. ഇവരുടെ എല്ലാം മുമ്പിൽ ഈ മനുഷ്യനെ കർത്താവ് ഉയർത്തി. ഇവരുടെ എല്ലാം മുമ്പിൽ ഈ മനുഷ്യൻ്റെ കാത്തിരിപ്പിന് ദൈവം മറുപടി കൊടുത്തു. ഇവരുടെ എല്ലാം മുമ്പിൽ സാത്താൻ്റെ തലയെ ദൈവം കുനിപ്പിച്ചു. ഞാനൊരു ദൂത് പറയുക, നമുക്ക് ദൈവത്തിൻ്റെ കൂടെ നിൽക്കാൻ മനസ്സുണ്ടെങ്കിൽ നമ്മളെ ഉപയോഗിച്ച് ദൈവം സാത്താൻ്റെ തല താഴ്ത്തും. ഓടാരാ ഭാഷമ്മ, അതിനാണ് നമ്മളെ ഈ ഭൂമിയിലാക്കി വെച്ചേക്കുന്നത്, അതിനുവേണ്ടിയാണ് നമ്മളെ ഈ ഭൂമിയിലാക്കി വെച്ചേക്കുന്നത്. അവന് മനുഷ്യനോട് കണ്ണുകടിയായിരുന്നു. ഇതേ മനുഷ്യനെ ദൈവശക്തി കൊണ്ട് നിറച്ച് ദൈവത്തിൻ്റെ കണ്ണിനൊത്തവനാക്കി മാറ്റി സാത്താൻ്റെ തലയെ കുനിപ്പിക്കുന്നതാ ദൈവത്തിനിഷ്ടം. ദൈവത്തിന് നേരെ വന്ന് സാത്താനെ ഒതുക്കാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ നിന്നിലൂടെ സാത്താനെതയെ ഒതുക്കും, നിന്നിലൂടെ നിന്റെ ഭവനത്തിൽ വ്യാപരിക്കുന്ന പൊരുതുന്ന സാത്താനെതയെ ഒതുക്കും, നിന്നിലൂടെ നിന്റെ തലമുറകളിലേക്ക് വാദിക്കുന്ന സകല ദുർശക്തികളെ ദൈവം ഒതുക്കും. നിങ്ങളിലൂടെ നിങ്ങളെ പരിഹസിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, ആമേൻ ആമേൻ, ചില മനുഷ്യരെ നിങ്ങളെ പരിഹസിക്കാൻ ഉപയോഗിക്കുന്ന അവസ്ഥയെ, ആമേൻ, അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്ന അവസ്ഥകളെ, അതിന് പിൻപിൽ പ്രവർത്തിക്കുന്ന ദുർശക്തികളെ ദൈവം ഒതുക്കും. അതാണ് ദൈവത്തിന് ഇഷ്ടം. പ്രൈസ് ഗോഡ്. ഓ ഷബ്രാഖസിയ. അപ്പോ നീതി നിമിത്തം ഒരു വ്യക്തി പരിഹസിക്കപ്പെട്ടിരിക്കുക, നീതി നിമിത്തം ഒരു വ്യക്തി പരിഹസിക്കപ്പെട്ടു. ഇവിടെ രണ്ടാമത്തെ വാക്യം നോക്കി, വിശ്വാസ നിമിത്തം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11:36 നിങ്ങൾ നോക്കി. എബ്രായർക്ക് എഴുതിയ ലേഖനം 11:36. ആ വചനം വല്ലാത്തൊരു വചനാട്ടോ. പ്രാർത്ഥിച്ച് ഉത്തരം ലഭിച്ച ഞാൻ ഇന്ന് പരിഹാസ വിഷയമായി തിരിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ, അദ്ദേഹം പ്രാർത്ഥിച്ചാൽ ദൈവം പ്രവർത്തിക്കൂ എന്നുള്ളതല്ലേ എൻ്റെ മീനിങ്. അപ്പം ഇതിൻ്റെ കാരണം, ഈ പരിഹാസത്തിൻ്റെ കാരണം എന്താ? ഇതിന് മുകളിൽ നീ പ്രാർത്ഥിക്കരുത്, ഇതിന് മുകളിൽ നീ വിശ്വസിക്കരുത്, ഇതിന് മുകളിൽ നീ ഇനിയിപ്പോൾ ദൈവം പറയരുത്, ഇതിന് മുകളിൽ നീ ഉയരരുത്, ഇതിന് മുകളിലേക്ക് നീ കയറരുത്. നിന്റെ ലാസ്റ്റ് ടൈമായി നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മാറണം. ഞാനൊരു ദൂത് പറയാം, ഇവിടുന്ന് ഇയ്യോബ് കയറി വന്നു, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചു. പക്ഷേ ഈ ഒരു നഷ്ടപ്പെട്ട അനുഭവം തിരിച്ചു പിടിക്കരുത്. ഇതായിരുന്നു തനിക്ക് നേരെ സകല അഗ്നിയാസ്ത്രങ്ങളും ഒരുക്കി നിന്ന പരിഹാസം എന്ന ഇരുട്ടിൻ്റെ ശക്തിയുടെ ഉദ്ദേശം. പരിഹാസം വാക്കുകളായിട്ടാണ് വന്നതെങ്കിലും അത് തീ പോലെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കത്തിയത്. അത് അമ്പിൻ മുന പോലെ വല്ലാത്ത നിലയിലാണ് തൻ്റെ ജീവിതത്തെ കുത്തി തുളച്ചത്.
അല്ല തൻ്റെ ശരീരത്തിനുണ്ടായ ആ ജീർണതയൊന്നും അല്ല ആ മനുഷ്യൻ്റെ വേദന. അമ്പിൻമുന പോലെ കുത്തിത്തുളയ്ക്കുന്ന പരിഹാസമെന്ന അവസ്ഥയായിരുന്നു. മനസ്സിനകത്തും ഹൃദയത്തിനകത്തും ഒക്കെ നാരായം കൊണ്ട് എഴുതുന്നത് പോലെ ആയിരുന്നു തൻ ജീവനതുല്യം സ്നേഹിച്ച ഭാര്യയൊക്കെ തള്ളിപ്പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായത്. സ്തോത്രം. നമ്മൾ അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്നവർ നമ്മളെ ഒന്ന് മുറിപ്പെടുത്തണം. ഏറ്റവും സ്നേഹം നമ്മളൊരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത വ്യക്തികളുടെ വായിൽ നിന്ന് ഇതുപോലത്തെ വാക്കുകൾ വരണം. അപ്പോഴേ നമുക്കതിൻ്റെ ആ ഒരു ആഴം മനസ്സിലാകത്തുള്ളൂ. വീണ്ടും ഞാൻ പറയുന്നു, വിഷമിക്കേണ്ട. ഇതെല്ലാം എക്സ്പെക്റ്റ് ചെയ്തോണം. നമ്മളേറ്റവും സ്നേഹിച്ച നമ്മളെല്ലാം നമ്മൾ അത്രയും സ്പെൻഡ് ചെയ്ത് നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നോക്കാറില്ല. നമ്മൾ അത്രയും സ്പെൻഡ് ചെയ്ത് കൊണ്ട് നടന്ന ചില വ്യക്തികൾക്ക് അവരുടെ വായിൽ നിന്നൊക്കെ നമുക്ക് നേരെ ചില വാക്കുകൾ വരുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അവിടെയും തളർന്നു പോകരുത്. ഇയ്യോബിനെ തളർത്താനാ നോക്കിയേ, പക്ഷെ ഇയ്യോബ് തളർന്നില്ല. ഇയ്യോബ് തളർന്നില്ല. മനുഷ്യൻ്റെ മേൽ എന്തൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും കർത്താവ് തന്നെ ഗാഡ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന ഒരു പ്രത്യേക വിശ്വാസത്തിൻ്റെ ആത്മാവുണ്ടായിരുന്നു. നമ്മുടെ ഉള്ളത്തിൽ അത് കയറിപ്പറ്റണം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11:36 വായിക്കുമ്പോൾ, 11:36 വായിക്കുമ്പോൾ വിശ്വാസം നിമിത്തം നമുക്ക് പരിഹാസം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വചനം പഠിപ്പിക്കുന്നു. അതെ, നിങ്ങൾ നോക്കിയേ, വേറെ ചിലർ പരിഹാസം, ചമ്മട്ടി, ചങ്ങല, തടവ് ഇവയാലുള്ള പരീക്ഷ അനുഭവിച്ചു. ഇതല്ല വിശ്വാസ വീരന്മാരെ കുറിച്ച് പറയുന്നതാണ്. ഇന്ന് പ്രാർത്ഥനാ ജീവിതത്തിൽ നിൽക്കുന്ന താങ്കളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നേരെ ഇപ്പോൾ ഓങ്ങുന്ന അസ്ത്രം അല്ലെങ്കിൽ ആയുധം എന്താ? പരിഹാസമാണോ, ചമ്മട്ടിയാണോ, ചങ്ങലയുടെ അനുഭവമാണോ, തടവിൻ്റെ അനുഭവമാണോ? ഇതിനകത്ത് തടവ് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ഉദ്ദേശിച്ച തടവ് ഈ തടവല്ല. ഞാൻ ഉദ്ദേശിച്ച തടവ് നിങ്ങളെ അങ്ങ് പൂട്ടിയിട്ടിരിക്കുക, ഒരു പ്രിസൺ ലൈഫ്. ആ അനുഭവം നിങ്ങൾക്ക് പൊട്ടിച്ച് പുറത്തു വരുവാൻ കഴിയുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. ആ അനുഭവം പൊട്ടിച്ച് പുറത്തു വരാൻ കഴിയുമെന്നാണ് ദൈവത്തിൻ്റെ വചനം ഉറപ്പ് തരുന്നത്. ഇന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ യോബിൻ്റെ ലൈഫിൽ പുറത്തിറങ്ങാൻ പറ്റാത്തതുപോലെ തടവായിരുന്നു, ശരിയല്ലേ? ഓ സാത്താൻ എന്തോരോ ഒതുക്കിക്കളഞ്ഞു ആ മനുഷ്യനെ. എത്ര അസൂയ ഇയ്യോബിനോടുണ്ടായിട്ടാണ് പിശാച് ഈ അളവിൽ ആ മനുഷ്യന്റെ കുടുംബം മുടിച്ചു കളയാൻ ശ്രമിച്ചത്. പിശാചിന് ഭീഷണിയുള്ളവനായിരുന്നില്ല ഇയ്യോബ്, ദൈവത്തിന് കൊള്ളാമെന്നുള്ളവനായിരുന്നു ഇയ്യോബ്. അതാ കാര്യം. പുള്ളി ഒരിടവും പോയി പിശാചിനെ ശാസിച്ചില്ല. പുള്ളി ഒരിടവും പോയി ഭൂതത്തെ പുറത്താക്കിയില്ല. പുള്ളി ഒന്നും ചെയ്തില്ല. പുള്ളി പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ദൈവത്തിന് കൊള്ളാമെന്നുള്ളവനായിരുന്നു. ദൈവത്തിൻ്റെ സ്വഭാവമുള്ള ഒരു മനുഷ്യനായിരുന്നു. നീതിയുണ്ട്, നിഷ്കളങ്കതയുണ്ട്, എല്ലാം ഉണ്ട്. അതായിരുന്നു അസൂയയുടെ കാരണം. സാത്താന് പ്രശ്നം ഉണ്ടായതല്ല അസൂയയുടെ കാരണം. പ്രൈസ് ദ ലോർഡ്. ചോദിച്ചില്ലേ നിങ്ങൾ, എന്തുകൊണ്ടാണ് എനിക്ക് ഈ പരിഹാസത്തിൻ്റെ അനുഭവം? ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ല. സാത്താന് പോലും ഞാനൊരു ദോഷം ചെയ്യുന്നില്ല. സത്യമാണ് നിങ്ങൾ പറഞ്ഞത്, തെറ്റല്ല. പക്ഷേ നിങ്ങൾ ദൈവത്തിന് കൊള്ളാമെന്നുള്ളവനാണ്. നിങ്ങൾ ദൈവത്തിന് കൊള്ളാം. നിങ്ങളുടെ സമയം നിങ്ങൾ പിശാചിന് കൊടുക്കുന്നില്ല, നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്നു. നിങ്ങളുടെ പ്രശ്നം ദൈവം ഹാൻഡിൽ ചെയ്യാൻ പോവാണ്. സ്തോത്രം. യിരെമ്യാവിൻ്റെ പ്രവചന പുസ്തകം 30-ാമത്തെ അധ്യായത്തിലേക്ക് ഒന്ന് പോയാൽ, യിരെമ്യാവിൻ്റെ പ്രവചന പുസ്തകം 30-ാമത്തെ അധ്യായത്തിലേക്ക് പോയാൽ അതിൻ്റെ 7-8 വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, വിശ്വസ്തത നിമിത്തം നമുക്ക് പരിഹാസം വരുതേ. ആ നാൾ പോലെ വേറെ ആ നാൾ പോലെ വേറെ ഇല്ലാതെ വണ്ണം അത് വലുതായിരിക്കുന്നു. കഷ്ടം, അത് യാക്കോബിന് കഷ്ടകാലം തന്നെ. എങ്കിലും അവൻ അതിൽ നിന്ന് രക്ഷിക്കപ്പെടും. അന്ന് ഞാൻ
അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്ന് ഒടിച്ച് ബന്ധനങ്ങളെ അറുത്തു കളയും. അന്യന്മാർ ഇനി അവനെ കൊണ്ട് സേവ ചെയ്യുകയുമില്ല എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. അവർ നിങ്ങളുടെ ദൈവമായ യഹോവയെയും ഞാൻ അവർക്ക് എഴുന്നേൽപ്പിപ്പാനുള്ള രാജാവായ ദാവീദിനെയും സേവിക്കും. നുകം ഒടിച്ച് കളയണമെന്ന്, ബന്ധനമറുത്ത് കളയണമെന്ന് കർത്താവ് ഇച്ഛിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എത്ര നിങ്ങളെ ദാസിയും ദാസനുമാക്കി സാത്താനോ മനുഷ്യനോ വെച്ചാലും ദൈവം അതിനെ ഒടിച്ച് കളഞ്ഞിരിക്കും. കാരണം വിശുദ്ധ ബൈബിൾ പറയുന്നു, യാക്കോബിന് കഷ്ടകാലമാണെങ്കിലും അതിൽ നിന്ന് അവൻ രക്ഷിക്കപ്പെടും. നിങ്ങൾക്ക് ഈ വാക്ക് പറയാൻ ധൈര്യമുണ്ടോ? എനിക്കിന്ന് ഇച്ചിരി കഷ്ടകാലത്തിൻ്റെ അനുഭവമാണ്, പക്ഷേ ഞാൻ രക്ഷിക്കപ്പെടും. ഈ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് പറഞ്ഞേ, ഞാൻ എൻ്റെ ദൈവത്താൽ രക്ഷിക്കപ്പെടും. എനിക്കിന്ന് ഇച്ചിരി കഷ്ടകാലമാണ്, പക്ഷേ ഞാൻ ദൈവത്താൽ രക്ഷിക്കപ്പെടും. നിങ്ങൾ എഴുതുന്നത് സാത്താൻ്റെ തലക്കിട്ടുള്ള കൊട്ടാണ്. രക്തത്താലും വചനത്താലും ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനമാണ് പറയുന്നത്, അന്ന് ഞാൻ അവൻ്റെ നുഖം നിന്റെ കഴുത്തിൽ നിന്ന് ഒടിച്ചു കളയും. ഇപ്പം നിങ്ങളുടെ മേൽ ചുമത്തിയിരിക്കുന്നത് നിങ്ങളുടെ നുഖമൊന്നും അല്ല, ഇത് ഒരുത്തൻ കൊണ്ട് വെച്ച നുഖമാണ്. അതെന്തു നുഖമോ ആയിക്കോട്ടെ, പക്ഷെ അത് കർത്താവ് ഒടിക്കാൻ സമയമായി എന്ന് ആത്മാവ് താങ്കളോട് പറയുന്നു. എൻ്റെ നുഖം ഒടിയുന്ന ദിവസമാണ്, എൻ്റെ നുഖം ഒടിയുന്ന ദിവസമാണ്. ഈ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്നിട്ടേ, എൻ്റെ നുഖം ഒടിയുന്ന ദിവസം, ഷാർബ ഖഠാലാബ, എൻ്റെ ബന്ധനങ്ങൾ അഴിയുന്ന ദിവസം, എന്റെ ബന്ധനങ്ങൾ അഴിയുന്ന ദിവസം. നിങ്ങളുടെ കഴുത്തിന്മേൽ ഒരു നുഖം വെച്ച് കെട്ടിയത് കൊണ്ട് നിങ്ങൾ ആശിക്കുന്ന ഉയരങ്ങളിലേക്ക് നോക്കാൻ കഴിയാത്തതുപോലെ, നിങ്ങളെ കുനിച്ചു വെച്ചിരിക്കുന്ന, നിങ്ങളെ പ്രവർത്തിക്കാൻ കഴിയാത്ത പോലെ അടിമപ്പെടുത്തി വെച്ചിരിക്കുന്ന, അവന്റെ കയറും നുഖവുമായി ചേർത്ത് കെട്ടി വെച്ചിരിക്കുന്ന നിങ്ങളിലെ നുഖത്തെ ദൈവം ഒടിക്കുന്ന ദിവസം. ദൈവം ഓടിക്കുന്ന ദിവസം. ഗലാത്യർക്കെഴുതിയ ലേഖനം 4:29 വന്നാൽ, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ കേട്ടോ, ഇതുകൂടെ കഴിഞ്ഞിട്ടാ. ഗലാത്യർക്കെഴുതിയ ലേഖനം 4:29 വന്നാൽ, നിങ്ങൾ ദൈവമക്കളാണെങ്കിൽ നിങ്ങൾക്ക് പരിഹാസം ഉണ്ടാവും. എന്നാൽ അന്ന് ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണും. ദേ കിടക്കുന്നു, ജഡപ്രകാരം ജനിച്ചവന് കൂട്ടുകാരും ബന്ധുക്കളും സമ്മാനങ്ങളും പ്രശംസകളും എല്ലാം ഉണ്ട്. പക്ഷേ ആത്മപ്രകാരം ജനിച്ചവന് ഉപദ്രവം. എന്തൊരു വിരോധാഭാസമാണ് അല്ലേ? പക്ഷെ വിഷമിക്കരുത്, ആത്മപ്രകാരം ജനിച്ചവന് ഇപ്പോൾ വിഷമാണെങ്കിലും തമ്പുരാൻ അവനെ നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിച്ച ചരിത്രമേ ബൈബിൾ പറയുന്നുള്ളൂ. സ്തോത്രം, സ്തോത്രം പറയാൻ മനസ്സുണ്ടോ? ഹല്ലേലൂയ, എന്നെ ദൈവം മാനിക്കുന്ന ദിവസമാണ് ഇത്. ഇത് ആത്മവാരോടൊക്കെ പറയുക കേട്ടോ, ഇത് മറ്റു വിശ്വാസത്തിൽ നിന്നിട്ട് ഇതിലേക്ക്, ക്രിസ്തുവിലേക്ക് രക്ഷിക്കപ്പെട്ട് വന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ ഒരു കരപറ്റുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ അപ്രതീക്ഷിതമായി വന്ന ചില ആഘാതങ്ങൾ നിമിത്തം വിശ്വാസത്തിൽ തണുത്തുപോലും പോയ ചിലരോട് ദൈവാത്മാവ് പറയുകയാണ് ആത്മപ്രകാരം ജനിച്ചവൻ പരാജയപ്പെട്ട ചരിത്രമില്ല. കഷ്ടപ്പെട്ട ചരിത്രമുണ്ട്, പരാജയപ്പെട്ട ചരിത്രമില്ല. ദൈവം അവനെ ഉദ്ധരിച്ചിട്ടുണ്ട്, മേലാലും ദൈവം ഉദ്ധരിക്കുകയും ചെയ്യും. ഞാനിന്ന് നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ പോകും. നിങ്ങളുടെ പരാജയങ്ങൾ മാറാൻ പോകും. നിങ്ങൾക്ക് എത്ര പേർക്ക് വിശ്വാസമുണ്ട് നിങ്ങളുടെ പരാജയം മാറുമെന്ന്? In the name of Jesus Christ, ഞാൻ ഉറപ്പ് പറയുക, ഇന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തി ചിലരുടെ മേൽ ഇറങ്ങുന്ന ദിവസം. ഓ ജീസസ് നെയിം, ലേബ്രോസ് കഥേൽ ബ്രഗോഷ്
പ്രാർത്ഥിക്കുക. യേശുവേ എന്ന് വിളിക്കുക, നിന്റെ മേലൊരു ദൈവസാന്നിധ്യം. ഈ ശക്തി നിന്റെ മുഖത്തെ ഒടിച്ചു കളയും, ഈ ശക്തി നിന്റെ മുഖത്തെ ഒടിച്ചു കളയും. വിശ്വസിക്കുക, വിശ്വസിക്കുക, ഈ ശക്തി നിങ്ങളിലെ മുഖത്തെ ഒടിക്കും. നിന്നെ സാത്താൻ എവിടെ ലോക്ക് ചെയ്തോ ആ ലോക്കിലേക്ക് ദൈവശക്തി ഇറങ്ങും. നിന്നെ എവിടെ ഒതുക്കിയോ അവിടെ ദൈവശക്തി ഇറങ്ങും. നിന്നെ എവിടെ പൂട്ടിയോ അവിടെ ദൈവശക്തി ഇറങ്ങും. നിനക്കെതിരെ എന്താണോ സാത്താൻ തയ്യാറാക്കി വെച്ചേക്കുന്നത് അതിന്റെ ഗോഡൌണിൽ കയറി പരിശുദ്ധാത്മാവ് തകർക്കും അതിനെ. എല്ലാ സാത്താനീ അവകാശങ്ങളും യേശുവിന്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യുന്നു. എല്ലാ ഇരുട്ടിന്റെ ശക്തികളും യേശുവിന്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യുന്നു. എല്ലാ സാത്താനീയവും മാനുഷികവുമാകുന്ന ഗൂഢാലോചനകളെ യേശുവിന്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യുന്നു. എല്ലാ പരാജയത്തിന്റെ അവസ്ഥകളെ യേശുവിന്റെ നാമത്തിൽ ബ്രേക്ക് ചെയ്യുന്നു. ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ മഹാസാന്നിധ്യം ഇവരുടെ ജീവിതത്തിൽ അതിയായി വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഇന്നത്തെ ഈ വചനം ഈ ജനത്തെ അതിശക്തിയോടെ തൊട്ടതിനായി സ്തോത്രം. ഇവരെ ബലപ്പെടുത്തുന്നതിനായി നന്ദി. ഞാൻ ഇവരെ യേശു കർത്താവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സ്ഥിരാശ്വാസവും അനുഗ്രഹവുമായിരിക്കട്ടെ. ഈ സന്ദേശം ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് എത്തുവാൻ ദൈവം ഈ സന്ദേശത്തിൻ്റെ പേരിലൊരു അനോയിൻറ്റിങ്ങിനെ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. പ്രിയപ്പെട്ട ദൈവവേദിലെ ഈ സന്ദേശത്തെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക. ഈ മെസ്സേജിന് ഒരു ലൈക്ക് കൊടുത്തേക്കുക യൂട്യൂബിൽ. എന്നിട്ട് നിങ്ങൾ പരമാവധി നിങ്ങളെ കൊണ്ട് കഴിയുന്നവർക്ക് ഈ സന്ദേശം ഷെയർ ചെയ്യുക. കർത്താവ് ഈ സന്ദേശം അനേകരിലേക്ക് എത്തിക്കുമ്പോൾ അതൊരു വലിയ അനുഗ്രഹം തന്നെയായിരിക്കും. അവരുടെ ജീവിതത്തിൽ ആരും ആശ്വസിപ്പിക്കപ്പെടാനില്ലാതെ ആരാലും ബലപ്പെടുത്താനില്ലാതിരിക്കുമ്പോൾ ദൈവം അവരോട് സംസാരിക്കുന്ന ഈ വചനങ്ങളെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വ്യക്തി ആത്മഹത്യയുടെ ചിന്തയെ ഉപേക്ഷിച്ചാൽ, ഒരു വ്യക്തി ഞാനും രക്ഷപ്പെടുമെന്നവർ വിശ്വസിച്ചാൽ അതിൻ്റെ നന്മ താങ്കൾക്കാണ്. ഒരുപക്ഷെ താങ്കളുടെ സന്ദേശമായിരിക്കാം ഒരു വ്യക്തിയെ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്കൂടെ അയച്ചു കൊടുക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ 21 days താങ്ക്സ് പ്രെയറിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് ആ ലിങ്ക് അയച്ചു തരാം. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ മെസ്സേജസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, ബലപ്പെടുത്തും, സഹായിക്കും. ഞങ്ങളുടെ മീറ്റിംഗ് എല്ലാ ദിവസവും രാവിലെ 6:30 വൈകുന്നേരം 6:30 നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭ്യമാകുന്നതാണ്. അനുഗ്രഹിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. അടുത്ത ദിവസം പുതിയൊരു സന്ദേശവുമായി കർത്താവ് എന്നെ നിങ്ങളുടെ മുമ്പിൽ അയക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഓർക്കണമേ. അതുവരെ ഗുഡ് ബൈ. ഗോഡ് ബ്ലസ് യു.